Hello everyone, welcome to Masters Movie. So നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് CBR250r എഞ്ചിൻ റീബിൽഡിൻ്റെ പാർട്ട് 2 ആണ്. സോ പാർട്ട് 2 ഞാൻ ചെയ്യുന്നത് മെയിനായിട്ട് എഞ്ചിൻ ഓയിലും എൻ്റെ റേഡിയേറ്ററിൻ്റെ കൂളൻറ്റും എല്ലാം നമ്മൾ എന്നെ അതിൽ നിന്ന് ട്രെയിൻ ചെയ്തതിന് ശേഷം എഞ്ചിൻ അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ കൂളൻറ്റ് നമുക്ക് ഡ്രെയിൻ ചെയ്യാം. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരുന്ന ട്രേ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എഞ്ചിൻ ഓയിലിൻ്റെ ഒരു വലിയൊരു ക്യാനാണ്. സോ അതിനെ ഈ സൈഡ് കട്ട് ചെയ്ത് നമുക്കൊരു ട്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ നമുക്കിത് എഞ്ചിനോ നമ്മുടെ കൂളൻറ്റ് നമുക്ക് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതാണ് അതിൻ്റെ ഡ്രെയിൻ പ്ലഗ് എന്ന് പറയുന്നത്. സോ കൂളൻറ്റ് ഡ്രെയിൻ ചെയ്യുക ഇതിനാണ് നമ്മൾ ആദ്യം ഊരിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമ്മുടെ ഓൾമോസ്റ്റ് മൊത്തം കൂളൻറ്റ് നമുക്ക് താഴോട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ നമുക്കിവിടെ റിസർവെയർ ഉണ്ട്. അതായത് ഇതിൻ്റെ അടിയിലായിട്ട് റിസർവെയർ വരും. നമുക്ക് ഈ നട്ട് ഊരി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. സോ അതിൻ്റെ അടിയിലത്തെ ട്യൂബും കൂടെ ഊരിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ഇതും കൂളൻറ്റ് നമുക്ക് ഡ്രെയിനായി കിട്ടും. സോ നമുക്ക് ആദ്യം അത് ചെയ്യാം. സോ കൂളൻ്റ് താഴോട്ട് വരാനായിട്ട് നമ്മൾ ഇവിടുത്തെ ഇതുണ്ട് ക്യാപ്പ് ഉണ്ടായിരുന്നു. സോ ഇതിന് നമ്മൾ അൺസ്ക്രൂ ചെയ്തപ്പോഴാണ് നമ്മുടെ കൂളൻ്റ് ചാടി പുറത്തോട്ട് വന്നത്. സോ ഇതിന് അൺസ്ക്രൂ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇതിലൊരു സ്ക്രൂ വരുന്നുണ്ട്. ഇപ്പം എൻ്റെ അത് മിസ്സിംഗ് ആണ്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അത് അൺസ്ക്രൂ ചെയ്തിട്ട് വേണം ഇതിനെ നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട്. സോ കൂളൻ്റ് കംപ്ലീറ്റ് ഡ്രെയിൻ ആവട്ടെ. എന്നിട്ട് നമുക്ക് റിസർവറും കൂടെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കൂളൻ്റ് കുറച്ചുകൂടെ നമുക്ക് അതിൽ കിടക്കുന്ന നമ്മുടെ റിസർവറിൽ കിടക്കുന്ന കൂളൻ്റ് കൂടെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. നമുക്കിനി വണ്ടിയുടെ റിസർവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്റ്റാർ സ്ക്രൂ ആണ് ഇവിടെ വരുന്നത്. നമുക്കത് അൺസ്ക്രൂ ചെയ്യാം. സോ ഈ കാണുന്നതാണ് എൻ്റെ റിസർവർ എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാപ്പാണിത്. സോ നമ്മൾ നേരത്തെ ഇവിടെ ഇരുന്ന് ട്യൂബ് ഇതായിരുന്നു. ആ ട്യൂബ് ഇതുവഴി കറങ്ങി ഇങ്ങനെയാണ് പോകുന്നത്, താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ ട്യൂബിനെ ഇവിടെ നിന്ന് ഊരിയെടുത്ത് കംപ്ലീറ്റ്ലി ഊരിയെടുത്തിട്ട് ഇവിടെ നിന്ന് ആ ട്യൂബിനെ ഈ പുള്ളി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ ഡ്രെയിൻ ഒരു കാണാൻ പറ്റും. സോ അതുവഴിയാണ് ഇത് കൂളൻ്റ് നമ്മൾ താഴെ വീഴുന്നത്. സോ നമ്മളിപ്പോൾ കൂളൻ്റ് നമ്മൾ ഇതിൽ നിന്ന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് ചെയ്യാനുള്ളത് എഞ്ചിൻ ഓയിലാണ്. സോ അതിന് നമുക്ക് ഈ കൂളൻ്റ് നമുക്ക് വേറൊരു ടിന്നിലോട്ട് മാറ്റാം. സോ അങ്ങനെ നമ്മൾ കൂളൻ്റൊക്കെ വേറെ ടിന്നിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും കൂളൻ്റ് നിങ്ങൾ ഓപ്പണായിട്ട് ഒരിടത്തും കൊണ്ട് വയ്ക്കരുത്. കാര്യം നിങ്ങളുടെ വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. കാര്യം അത് പോയിസണാണ്. സോ ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഒരു ടിന്നിലോ ആറ്റോ സൂക്ഷിച്ച് വയ്ക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എവിടെയും കൊണ്ട് ഡിസ്പോസ് ചെയ്യുക. സോ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. സോ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യാനായിട്ട് നമുക്ക് അടിയിലായിട്ട് ഒരു ടോർക്സിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ഡ്രെയിൻ പ്ലഗ് ഉണ്ട്. സോ അത് നമ്മൾ റിമൂവ് ചെയ്യണം. സോ ഇതാണ് ടോക്സ് കീ എന്ന് പറയുന്നത്. ഇതാണ് ടോക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അലൻ കീ കണക്കിന് ഇരിക്കും. പക്ഷേ ഇതിൻ്റെ എൻഡ് എന്ന് പറഞ്ഞാൽ ഒരു 6 ലെഗുള്ള ഒരു സ്റ്റാർ കണക്കിരിക്കും. പുറത്തൊക്കെ ഇതിന് പല പേരും ഉണ്ട്. സോ ഇതിൻ്റെ ശരിക്കും പേര് ടോക്സ് എന്നാണ്. സോ ഇത് നിങ്ങൾ ഉപയോഗിക്കുക. ഫൈനലി നമ്മൾ ആ ടോർക്സിൻ്റെ ബോൾട്ടൊക്കെ ഊരി നമ്മളിപ്പോൾ ഓയിലെല്ലാം നമ്മൾ ചോർത്തി എടുത്തിട്ടുണ്ട്. സോ ഇതിലിപ്പോൾ നമുക്ക് കാണാം, അതിൽ 1 ലിറ്ററിലും താഴെ ഇതിനകത്ത് ഓയിലുള്ളൂ. ആക്ച്വലി ഇതിൽ 1.5 ആണ്. അപ്പോൾ എൻ്റെ ഓയിൽ കത്തി പോകുന്നുണ്ട്. സോ ഇതാണ് മെയിനായിട്ട് ഞാൻ ഈ എഞ്ചിൻ റീബിൽഡ് ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത്. ഇതിൽ ഒത്തിരി ഓയിൽ കത്തിപ്പോകുന്നുണ്ട്. മാത്രമല്ല നമ്മളെ പുകയും ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ വെളുത്ത പുകയല്ല. സാധാരണ ഓയിൽ കത്തുമ്പോൾ വെളുത്ത പുകയാണ് വരുന്നതെങ്കിലും ഈ വണ്ടിയിൽ വരുന്നത് മൊത്തം കറുത്ത പുകയാണ്. പക്ഷേ നന്നായിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്കും ഇതിൽ ഓയിൽ ലെവലും കുറവാണ്. സോ നമുക്ക് ഇവിടുത്തെ സൈഡിൽ നമുക്ക് ഓയിൽ ലെവൽ നോക്കാനുള്ള സംഭവമുണ്ട്. അതായത് ഗ്ലാസ് ഉണ്ട്. പക്ഷെ അതിൽ നമ്മൾ ഓയിലൊന്നും തന്നെ കാണിക്കുന്നില്ല, എത്രയൊക്കെ ചരിച്ച് നോക്കിയിട്ട് പോലും. സോ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ. എന്നാലേ കംപ്ലീറ്റ് ആയിട്ട് അത് ഇരിക്കുന്ന ഓയിൽസ് എല്ലാം തന്നെ പുറത്തോട്ട് വരത്തുള്ളൂ. സോ നമുക്കിനി ഇതിൻ്റെ റേഡിയേറ്റർ റിമൂവ് ചെയ്യാം. സോ ഓയിൽ എവിടെ നിന്ന് ഡ്രെയിൻ ആവട്ടെ. ആ ടൈമിൽ നമുക്ക് ഇതിൻ്റെ റേഡിയേറ്റേഴ്സ് നമുക്ക് റിമൂവ് ചെയ്യാം. റേഡിയേറ്റർ റിമൂവ് ചെയ്യാൻ CBR നല്ല എളുപ്പമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോസിൻ്റെ ഈ 2 ക്ലാമ്പ്, അതായത് ഇവിടുത്തെ ഈ ക്ലാമ്പ് ലൂസ് ചെയ്യുക, ഈ ഹോസിന് ഊരിയെടുക്കുക. അപ്പുറത്ത് ഇത് കണക്കിന് ഒരു ഹോൾസ് ഉണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട്
നമുക്കിതിനകത്തായിട്ട് ഒരു 10 mm ഒരു ബോൾട്ട് ഉണ്ട്. സോ നമുക്കൊരു ടീ സ്പാൻഡർ വെച്ചിട്ട് നമുക്കതിനെ ഊരി എടുത്ത് കഴിഞ്ഞിട്ട് ഈ റേഡിയേറ്ററിനെ നമ്മുടെ ലെഫ്റ്റിലോട്ട് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് ഊരി പോകുന്നുള്ളൂ. നമുക്കതിൽ വേറെ കണക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. ആദ്യം തന്നെ നമുക്ക് സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ ക്ലാമ്പിനെ നമുക്ക് ലൂസ് ചെയ്തെടുക്കാം. സോ ഇതിനാദ്യം നന്നായിട്ടൊന്ന് ലൂസ് ചെയ്യുക. സോ ഇപ്പോൾ നന്നായിട്ട് ലൂസായിട്ടുണ്ട്. സോ ഇതിനെ നമുക്ക് ക്ലാമ്പിന് താഴോട്ട് മാറ്റി വരിക. എന്നിട്ട് ഇതിനെ പതുക്കെ നമ്മൾ ഇതാണെങ്കിൽ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ റേഡിയേറ്ററിന് ഈ ഹോസ് ഊരി പോകുന്നുള്ളൂ. സോ നമുക്ക് ഈ ക്യാപ്പ് ഒരു മാറ്റി വെച്ചേക്കാം. അപ്പുറത്തെ സൈഡും ഇനി ഇതേ കണക്ക് തന്നെയാണ്. നമ്മുടെ ഈ ഒരു ഇതിനെ നമ്മൾ ലൂസ് ചെയ്യുക, ക്ലാമ്പിനെ ലൂസ് ചെയ്യുക. സോ ഒറ്റയ്ക്കാണ്ട് ഇച്ചിരി പാടാ ഷൂട്ട് ചെയ്യാനൊക്കെ. സോ അതിനെ കണക്ക് ലൂസ് ചെയ്യുക. ഇതിന് അത് കണക്ക് ബാക്കിലോട്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ സോറി നമ്മുടെ കൂളൻ്റെ അതിനകത്ത് ഓർക്കുണ്ടായിരുന്നു. ഓക്കെ, ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ നേരത്തെ പറഞ്ഞ കണക്ക് 10 mm ടീ സ്പാൻഡർ യൂസ് ചെയ്ത് നമുക്ക് ആ ബോൾട്ടിന് നമുക്ക് ലൂസ് ചെയ്തിട്ട് ഇതിന് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് പുള്ളി ചെയ്താൽ മതി. ഇപ്പോഴത്തെ റേഡിയേറ്റർ ഈസി ആയിട്ട് ഊരിപ്പോയി. സംഭവം ഇത് നമ്മുടെ ഇതിലാണ്. ഇവിടെ 2 ക്ലാംസ് ഉണ്ട്. ഇതിൽ വെറുതെ അതിനെ കണക്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, ബോൾട്ട് ഒന്നും ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് ഈസി ആയിട്ട് ഊരി വരും. നമ്മളെ 10 mm ടീ സ്പാൻഡർ എടുത്തിട്ടുണ്ട്. സോ ഇത് നമുക്ക് ഇനി ലൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ആ 10 mm ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ അത് ഊരാനായിട്ട്. സോ നമ്മൾ ഇനി റേഡിയേറ്റർ ഫാനും കൂടെ ഒന്ന് കണക്ട് ചെയ്യണം. അതിൻ്റെ വിട്ടുപോയതാണ് അതിൻ്റെ ആക്ച്വലി. സോ ഇവിടെയാണ് നമ്മൾ റേഡിയേറ്റർ ഫാനിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്കൊരു ചെറിയൊരു ക്ലിപ്പുണ്ട്. ഇതിനെ മേളിലോട്ട് ഈ ക്ലിപ്പിനൊന്ന് മേളിലോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഊരി വരും. സോ നമ്മളങ്ങനെ റേഡിയേറ്റർ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ വണ്ടിയുടെ ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കൂളൻറ്റും ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ നമ്മൾ ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ അതിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സോ അതിന് മുമ്പ് നമുക്ക് കുറച്ച് കണക്ടേഴ്സ് അവിടെ ഇവിടെയൊക്കെ നമ്മൾ എഞ്ചിനിൽ പ്ലഗ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുക. അതിൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഓക്സിജൻ സെൻസർ ഇപ്പോഴും കണക്റ്റഡ് ആണ്. പിന്നെ നമ്മുടെ ഇഗ്നിഷൻ കോയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കണക്ടേഴ്സ് അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ നമ്മുടെ ഫൗണ്ടേഷൻ ബോൾട്ട് 2 ഉണ്ട്, മുകളിൽ താഴെയായിട്ട്. പിന്നെ നമുക്ക് ബാക്കിലും അത് കണക്ക് 2 ഫൗണ്ടേഷൻ ബോൾട്ട്സ് ഉണ്ട്. അതായത് എഞ്ചിൻ മൗണ്ട് ചെയ്തത് നമ്മുടെ ഫ്രെയിമായിട്ട് മൗണ്ട് ചെയ്തിരിക്കുന്ന അങ്ങനെ ടോട്ടൽ 4 ബോൾട്ട് ഇതിലാണ് കണക്ഷൻസിലാണ്. അത് നമ്മുടെ ഫ്രണ്ടിൽ 2, ബാക്കിൽ 2 ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സോ നമുക്കത് ഇത്രയും റിമൂവ് ചെയ്തിട്ട് നമുക്ക് എഞ്ചിൻ താഴോട്ട് ഇറക്കാം. സോ എഞ്ചിൻ ഇറക്കുന്നതിന് മുമ്പ് തന്നെ അൺപ്ലഗ് ചെയ്യേണ്ട കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അതൊന്നും ഇതാണ്. അതായത് നമ്മുടെ എഞ്ചിനിൽ നിന്ന് നേരെ വയറിംഗ് കിറ്റിലോട്ട് വരുന്നത്. അതായത് കുറച്ച് വയേഴ്സ് ഉണ്ട്, അതായത് 3 കണക്ടേഴ്സ് ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഇവിടെ ഒരു ഓക്സിജൻ സെൻസർ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ ഇതാണ് ഓക്സിജൻ സെൻസറിൻ്റെ ആ കണക്ഷൻ നമ്മൾ ഊരിയിടണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലച്ച് കേബിൾ ഊരിയിടേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ടെമ്പറേച്ചർ സെൻസർ വരും. അത് ഓൾറെഡി ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഇവിടെ ഇഗ്നിഷൻ കോയില നമ്മൾ സ്പാർക്ക് പ്ലഗിലോട്ട് പോകുന്ന കണക്ഷൻ അത് ഊരിയിടുക. പിന്നെ അല്ലാണ്ട് തന്നെ നമുക്ക് കുറച്ച് ഗ്രൗണ്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഗ്രൗണ്ട് വരുന്നുണ്ട്. സോ ഇതൊക്കെ നമ്മൾ ഡിസ്കണക്ട് ചെയ്തിടുക. സോ നമുക്ക് അത് നോക്കാം. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് റേഡിയേറ്ററും ബാക്കി നമ്മളെ പ്ലഗ് ചെയ്തിട്ടുള്ള കളക്ഷൻസൊക്കെ നമ്മൾ എഞ്ചിനിൽ നിന്ന് ഊരി ഇട്ടിട്ടുണ്ട്. സോ നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ ഊരുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ വണ്ടിക്ക് 4 ഫൗണ്ടേഷൻ ബോൾട്ട്സാണ് വരുന്നത്. അതായത് നമുക്ക് ഫ്രണ്ടിൽ 2 വരുന്നുണ്ട്, ബാക്കിലും 2 ബോൾട്ട്സാണ് വരുന്നത്. സോ ഇത് ഇത്രയും നമുക്ക് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ നേരെ ഊരിയും പോകുന്നുള്ളൂ. സോ അതിനുമ്പോൾ എനിക്ക് ഒരു ഗ്രൗണ്ടും കൂടെ ഇതിൻ്റെ കണക്ഷൻസും കൂടെ ഊരി ഇടാനുണ്ട്. അതായത് ഇവിടെ വരുന്നൊരു ഗ്രൗണ്ട് ഊരിയിടണം. പിന്നെ നമ്മുടെ ഈ മോട്ടറിലോട്ട് പോകുന്ന വേറൊരു കണക്ഷനുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ ഒരു എന്താ പറയുക റിലേ ആണ്. ഈ ഒരു സാധനത്തിലും കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതും കൂടി ഊരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എഞ്ചിൻ പുള്ളി ചെയ്തെടുക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് ഈ 4 ഫൗണ്ടേഷൻ ബോൾട്ട് നമുക്ക് ലൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ അത് ലൂസ് ചെയ്യാൻ പോവാണ്. സോ ഇപ്പോൾ നമ്മുടെ എഞ്ചിൻ്റെ ഫൗണ്ടേഷൻ ബോൾട്ട്സ് എല്ലാം തന്നെ ലൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള പ്ലേസിലാണ് കുറച്ച് ബോൾട്ടൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി പാടാണ്. അതൊന്നും നമുക്ക് കാരണം ഇവിടെ അകത്തായിട്ട് വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും വലിയ കുഴപ്പമില്ല. നമുക്ക് നോർമൽ റിംഗ് സ്പാൻഡർ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ലൂസ് ചെയ്യാം. പക്ഷേ ഒത്തിരി ഫോഴ്സ് സപ്ലൈ തന്നെ വരും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ബ്രേക്കർ ബാറിൻ്റെ ആവശ്യമുണ്ട്. സോ ഞാൻ യൂസ് ചെയ്തതായിട്ട് ഈ ടൂൾസാണ്. അതായത് ഇതിൻ്റെ ഒരു ബ്രേക്കർ ബാറും പിന്നെ ഒരു എക്സ്റ്റൻഷനും പിന്നെ 14 mm ഒരു ബോക്സുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും യൂസ് ചെയ്തിട്ടാണ് ഈ എഞ്ചിൻ മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
ഇതിലെല്ലാം നമ്മൾ ബോൾസ് നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് എഞ്ചിൻ പതുക്കെ ഇറക്കുക എന്നുള്ളതാണ്. സോ അതിന് വേണ്ടിയിട്ട് ഏറ്റവും താഴെ നമുക്ക് കുറച്ച് ചാക്കോ അങ്ങനെ എന്തെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യണം. കാര്യം പെട്ടെന്ന് അങ്ങനെ എഞ്ചിൻ സ്ലിപ്പ് ചെയ്ത് താഴെ വീണ് കഴിഞ്ഞാൽ എഞ്ചിനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല നമ്മുടെയും കൂടെ ഒരു എന്താ പറയുക സേഫ്റ്റിക്കാണ്. കാരണം തറയിലൊക്കെ വീണ് തറയൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇച്ചിരി ഹെവി ആയിട്ടുള്ള എഞ്ചിനാണ്, ചിലപ്പോൾ കൈ നിന്നൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ താഴെ എപ്പോഴും നമ്മൾ എന്തെങ്കിലും സോഫ്റ്റ്വെയർ മെറ്റീരിയൽ യൂസ് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ ഒരു കാർ ജാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നമ്മൾ മാക്സിമം കാർ ജാക്ക് പൊക്കി വെച്ചിട്ട് നമ്മൾ ഈ ബോൾട്ട് ഊരുന്നതിൻ്റെ കൂട്ടത്തിൽ പതുക്കെ നമ്മൾ ഈ കാർ ജാക്ക് താത്തി കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിൻ പയ്യെ അങ്ങ് താഴോട്ട് വന്നുള്ളൂ. അപ്പോൾ കുറച്ചൊരു സേഫാണ്. മാത്രമല്ല എഞ്ചിന് ഡാമേജ് വരത്തില്ല, നമ്മുടെ കയ്യിൽ അങ്ങനെ ഒന്ന് വീണിട്ട് അങ്ങനെ നമുക്ക് ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാകത്തില്ല. സോ അങ്ങനെ നമ്മുടെ എഞ്ചിൻ്റെ കുറേ മൗണ്ടിങ് ബോൾട്ടെല്ലാം ഞാൻ ഊരിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഫ്രണ്ടിലത്തെ ബ്രാക്കറ്റെല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. താഴത്തെ ഉണ്ടായിരുന്ന ഇതെല്ലാം നട്ടൊക്കെ ഊരിയിട്ടാണ് നമ്മളത് മാറ്റിയത്. സോ ഇപ്പോൾ ഈ എഞ്ചിൻ ഇരിക്കുന്ന വെറും ഈ ഒരൊറ്റ ബോൾട്ടിലാണ്. സോ അതുകൊണ്ട് തന്നെ അതിൽ സൂക്ഷിക്കണം. കാര്യം നമ്മളിപ്പോൾ എഞ്ചിൻ ഇറക്കാൻ നേരത്തെ ഇത് ഊരിക്കഴിഞ്ഞാൽ എഞ്ചിൻ പെട്ടെന്ന് ഇങ്ങനെ താഴേക്ക് പോരും. അതുകൊണ്ട് തന്നെ താഴെ നമ്മൾ കുറച്ച് ന്യൂസ് പേപ്പറും കുറച്ച് ചാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാരി ഇട്ടിട്ട് വേണം ഇത് പുള്ള് ചെയ്യാൻ. പിന്നെ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന മെത്തേഡ് കാർ ജാക്കിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട്, കാരണം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്, കാർ ജാക്ക് വെച്ചിട്ട് പതുക്കെ, അതായത് കാർ ജാക്കിൻ്റെ പുറത്ത് ഈ വണ്ടിയുടെ വെയിറ്റ് ഫുള്ള് വെച്ചിട്ട് നൈസായിട്ട്, അതായത് ഈ സ്ക്രൂ ഊരിയിട്ട് നൈസായിട്ട് താഴോട്ട് ലോവർ ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ നിങ്ങൾ ഈ സ്ക്രൂ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഊരി ഒരു ഹാഫ് ഊരി വെച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു സ്ക്രൂ ഡ്രൈവർ കയറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ വെച്ചിട്ട് നമുക്ക് പുള്ളി എടുക്കാമെന്ന് വെച്ചാൽ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. മാത്രമല്ല അതിന് ത്രെഡ് പോകാനും ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് പുള്ളി എടുക്കാനും പറ്റും, നമുക്ക് ഈ ത്രെഡ് പോകുന്നുള്ള പേടിയും വേണ്ട. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എഞ്ചിൻ ലോവർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഈ കാണുന്ന എഞ്ചിനിൽ നിന്ന് വരുന്ന കുറച്ച് ഓയേഴ്സ് ഉണ്ട് ഈ വണ്ടിയിൽ. സോ അതൊക്കെ ഒരിടത്ത് ഉടക്കിയൊന്നും ഇരിക്കുന്നില്ല എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യണം. കാര്യം നമ്മൾ ഈ എഞ്ചിന് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് കയറി ഒരുപാട് വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ വയറൊക്കെ ഇങ്ങനെ മാറ്റി വയ്ക്കുക. നമുക്ക് മുകളിൽ CBR ഇവിടെ വരണമുണ്ട്. സോ ഇതൊക്കെ സേഫാന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ മാറ്റി വയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എഞ്ചിൻ നമ്മൾ ലോവർ ചെയ്യുന്ന ടൈമിൽ ഇതങ്ങ് മനസ്സിലായല്ലോ സ്ട്രെച്ചായിട്ട് പൊട്ടിപ്പോകാനായിട്ട്. അതുകൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ മെനക്കെട്ട പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക അതൊക്കെ. അങ്ങനെ എഞ്ചിൻ പുറത്തെടുക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ കുറച്ച് എഞ്ചിൻ ക്ലീൻ ചെയ്യൊക്കെ ഉണ്ടായി. അതായത് ഇവിടെയൊക്കെ ഒത്തിരി നമ്മുടെ മണ്ണൊക്കെ അടിച്ചിട്ട് കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. സോ നമ്മൾ ഈ നമ്മുടെ വർക്ക് സ്പേസിൽ കൊണ്ട് വെക്കും, അതായത് നമ്മുടെ എഞ്ചിൻ പൊളിക്കുന്ന നേരത്ത് ഒത്തിരി പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും നിങ്ങൾക്ക് പണിയുമ്പോൾ. കാര്യം അകത്തൊക്കെ എഞ്ചിനകത്ത് പൊടിയൊക്കെ പോയി ആകെ പ്രശ്നമാവും. അതുകൊണ്ട് പരമാവധി മാക്സിമം ഇങ്ങനെ തന്നെ വെച്ച് വണ്ടി എഞ്ചിൻ നന്നായിരുന്നു ക്ലീൻ ചെയ്യാൻ. എൻ്റെ പുറമേയുള്ള കുറേ കഴുക്ക് നിങ്ങളെ കൊണ്ട് എത്രത്തോളം അതിലുള്ള മണ്ണും ഇതൊക്കെ എടുത്ത് കളയാൻ പറ്റുമോ അത്രയും എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്യുക എഞ്ചിൻ. എന്നിട്ട് മാത്രമേ നിങ്ങളിതിനെ ഡിസ്മാൻഡിൽ ചെയ്യാവൂ എഞ്ചിൻ. സോ ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ നമ്മൾ ചെയ്യാൻ പോകുന്ന എഞ്ചിൻ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുക തന്നെയാണ്. കാര്യം നമുക്കിനി ചെയ്യാനായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഡിസ്കണക്ട് ചെയ്യേണ്ട കണക്ഷൻസ് എല്ലാം ഊരിയിട്ടുണ്ട്. നമ്മൾ എല്ലാ ബോൾട്ടും എല്ലാം ഊരിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഞാനൊരു സ്ക്രൂ ഡ്രൈവർ ഇപ്പോൾ കയറ്റി വെച്ചേക്കണം. ഇവിടുത്തെ എല്ലാ സ്ക്രൂവും ഇപ്പോൾ മൊത്തം ബോൾട്ട് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. ഇതിലിപ്പോൾ സ്ക്രൂ ഡ്രൈവറോടെ കയറ്റി വെച്ചേക്കണം. നമുക്ക് ഈസിയായിട്ട് പുള്ളി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞാൽ കണക്ഷൻസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഒരിടത്തും ലോക്കായിട്ട് ഇരിക്കാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എൻജിൻ ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ ഓയിൽ ഫിൽറ്റർ മാറ്റാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ പുറത്തോട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ചേച്ചി എഞ്ചിൻ ഇറക്കിയൊക്കെയാണ്. ജാക്ക് സ്റ്റാൻഡ് വെച്ച് ഇറക്കാമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ എനിക്ക് ജാക്ക് സ്റ്റാൻഡ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇറക്കിയത്. സോ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ന്യൂസ് പേപ്പർ ഞാൻ വെച്ചു, പിന്നെ അത് ഈ തടിക്കട്ട എൻ്റെ അടിയിൽ വെച്ചായിരുന്നു. സോ പയ്യെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് ഞാൻ ലോവർ ചെയ്ത് കൊണ്ടുവന്നത്. സോ വെയിറ്റ് ഉണ്ട്, സോ സൂക്ഷിക്കുക. പിന്നെ കണക്ഷൻസ് എല്ലാം ഞാൻ മാറ്റിയിട്ടിരുന്നുണ്ട്, അവിടെ വേറെ ഡാമേജ് ഒന്നുമില്ല. അങ്ങനെ നമ്മൾ എഞ്ചിൻ ഇതായി പുറത്തെടുത്തേക്കാണ്. ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എഞ്ചിൻ പൊളിക്കുക, ബാക്കി നമ്മളിപ്പോൾ വാങ്ങിച്ച് വെച്ച പാർട്സൊക്കെ ഇതിലോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ നെക്സ്റ്റ് പാർട്ടിലായിരിക്കും ചെയ്യുന്നത്. സോ ഈ പാർട്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. സോ നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പോസ്റ്റ് നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. സോ ഹാവ് എ നൈസ് ഡേ. താങ്ക് യു ഗൈസ്.